എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ചെറിയൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു ന്യൂസ് കേട്ടിട്ടുണ്ടാവും, വാഹനം റിവേഴ്സോ എടുക്കുന്നതിടെ പാർക്ക് ചെയ്യുന്ന പാർക്കിംഗ് കണ്ടീഷനിൽ വെച്ച് റിവേഴ്സും ഫോർവേഡൊക്കെ ചെയ്ത് അത് കറക്റ്റായിട്ട് പാർക്ക് ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഒരു അപകടം നടന്നു, അദ്ദേഹത്തിൻ്റെ ഭാര്യ മരണപ്പെട്ടു എന്ന ഒരു. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു അപകടം നടന്നത്? വാഹനം പെട്ടെന്ന് നിയന്ത്രണം വിടുകയായിരുന്നു, ആക്സിലേറ്ററിലോ ബ്രേക്കിൽ ചവിട്ടുന്ന ഒരു ആക്സിലേറ്ററിൽ ചവിട്ടിപ്പോ എന്തോ ആയിരുന്നു. പക്ഷേ എന്തുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ ഭാര്യ മരിച്ചുപോയത്? ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ പലപ്പോഴും പല സ്ഥലങ്ങളിലും ആരെങ്കിലും ഹെൽപ്പ് ചെയ്യാനായിട്ടൊന്ന് പറഞ്ഞു കൊടുക്കും, വണ്ടി കറക്റ്റ് പോരട്ടെ പോരട്ടെ, കറക്റ്റായിട്ട് പാർക്ക് ചെയ്യാൻ വേണ്ടിയുള്ള ഹെൽപ്പ് നമ്മൾ ചെയ്തു കൊടുക്കും. അതുപോലെ തന്നെ വീടുകളിലൊക്കെ നമ്മൾ പാർക്ക് ചെയ്യുമ്പോൾ വളരെ ഇടുങ്ങിയ സ്ഥലങ്ങളൊക്കെ ആണെങ്കിൽ മറ്റുള്ളവരുടെ ഹെൽപ്പ് നമ്മൾ ചോദിക്കും. നമ്മൾ ഡ്രൈവറായി ഇരിക്കുകയാണെങ്കിൽ മറ്റുള്ളവർ നിൽക്കുന്ന പൊസിഷൻ വളരെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. വാഹനത്തിൻ്റെ നേരെ മുന്നിലോ നേരെ പുറകിലോ നിന്നിട്ടാണ് ആളുകൾ നമുക്ക് പറഞ്ഞു തരുന്നതെങ്കിൽ നമ്മൾ അവരോട് പറയാം, മാറി നിന്നിട്ട് പറഞ്ഞുതരാൻ പറയാം. കാരണം വെച്ചാൽ നമ്മുടെ കയ്യിൽ നിന്ന് ചെറിയൊരു അശ്രദ്ധ ഉണ്ടായാൽ വാഹനം പുറകോട്ട് പോവുകയോ അതോ മുന്നോട്ട് പോവുകയോ ചെയ്തു കഴിഞ്ഞാൽ അവരിൽ നേരിട്ട് അപകടം ഉണ്ടാകും, അവരെ നേരിട്ട് ഇടിക്കാനുള്ളൊരു സാധ്യത വളരെ കൂടുതലാണ്. അങ്ങനെയുള്ള മരണങ്ങളും അപകടങ്ങളും കൂടാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് എപ്പോഴും നമ്മൾ പറയുക, നേരെ പുറകിലോ അല്ലെങ്കിൽ നേരെ മുന്നിലോ നിൽക്കാതെ സൈഡിൽ നിന്നിട്ട് വഴി പറഞ്ഞു തരാനായിട്ട് പറയുക. അതുപോലെ തന്നെ പുറത്തു നിൽക്കുന്ന നമ്മളെപ്പോലുള്ള ആൾക്കാർ മറ്റു വാഹനങ്ങളെ പുറത്തു നിന്ന് വഴി കാണിച്ചു കൊടുക്കുകയാണെങ്കിൽ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് വാഹനത്തിൻ്റെ നേരെ മുന്നിലോ നേരെ പുറകിലോ നിൽക്കാതെ സൈഡിലോ കോർണറുകളിലോ നിന്നുകൊണ്ട് വാഹനത്തിന് വഴി പറഞ്ഞു കൊടുക്കാൻ ശ്രദ്ധിക്കുക. അങ്ങനെയുള്ളപ്പോൾ നമ്മുടെ അപകടങ്ങൾ ഒഴിവാകുകയും നമ്മുടെ ജീവൻ തന്നെ സുരക്ഷിതമാവുകയും ചെയ്യും. അപ്പം ഈ ഒരു ചെറിയ ടിപ്പ് പറയുന്നതിന് വേണ്ടിയാണ് ഇന്ന് ഞാൻ വന്നത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.